ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മൾ ഇപ്പോൾ എവിടെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഫ്രാൻസിൽ ഇംഗ്രേ എന്ന് പറയുന്ന ഒരു ഗ്രാമത്തിലാണ്. അപ്പോൾ നമ്മളോട് ലോഡ് കയറ്റാൻ വന്നതാണ്. അപ്പോൾ പരിപാടി കഴിഞ്ഞു. അപ്പോൾ നമുക്കിനി നേരെ സ്പെയിനിലേക്കാണ് പോകേണ്ടത്. അപ്പോൾ എല്ലാവർക്കും ഒരിക്കൽ കൂടി പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. ചെറുപ്പക്കാരെ പിള്ളേർ പോലീസുകാർ പോയി. അപ്പോൾ നമുക്ക് ഫ്രാൻസിലേക്ക് ഇന്നലെ ബെൽജിയം ബോർഡറിലേക്ക് ആയിരുന്നു ലോഡ് ഇറക്കി. പിന്നെ അവിടെ നിന്ന് ലോഡ് കയറ്റാണ്ടായിരുന്നു ഒരു സ്ഥലത്തുനിന്ന്. പിന്നെ ഇപ്പോൾ ഇന്ന് കാലത്ത് 2 സ്ഥലത്ത് ലോഡ് കയറ്റാണ്ടായിരുന്നു. അപ്പോൾ നമ്മളിപ്പോൾ പോകുന്നത് സ്പെയിനിലേക്കാണ്. നമുക്ക് ലോഡ് സാധാരണ മുകളിലേക്കും പിന്നെ അവിടെ നിന്ന് എടുത്ത് താഴത്തേക്കും നേരെ ബേസിലേക്ക് പോകാൻ. അപ്പം ഇത് ഫ്രാൻസിൽ ഇംഗ്രേ എന്ന് പറയുന്ന സ്ഥലം. എവിടെയാന്ന് വെച്ചാൽ ഓർലാൻഡ്സ്, അതായത് പാരീസിൻ്റെ താഴത്ത്, സ്പെയിനിൽ നിന്ന് പോകുമ്പോൾ പാരീസിന് താഴത്തായിട്ട് ഏകദേശം ഒരു 200 കിലോമീറ്റർ താഴെയാണ് സ്പെയിൻ്റെ താഴത്തായിട്ട്. സ്പെയിൻ്റെ അല്ല, പാരീസിൻ്റെ. Gira a la derecha en ridícula son, después entra en la rotonda. Sal de la rotonda por la segunda salida para animar resal del atrio de Castiñal. ഇതാണ് ഫ്രാൻസിലെ ഇംഗ്രേ എന്ന് പറയുന്ന ഗ്രാമത്തിലെ വീടുകൾ. നമുക്ക് ഗ്രാമത്തിൻ്റെ സെൻട്രൽ ഭാഗം കൊണ്ട് ടച്ച് ചെയ്തിട്ട് വേണം പോകാനായിട്ട്. വണ്ടിയിൽ ഫുള്ള് ലോഡാണ്. അപ്പം അതിൻ്റെ പേര് നമുക്ക് അത്രയ്ക്ക് സ്പീഡിൽ വളയ്ക്കാൻ പറ്റില്ല. ഒരു സൈഡിലേക്ക് വണ്ടി ചെരിയോ അല്ലെങ്കിൽ. ഇന്നത്തെ ലോഡ് നമുക്ക് ഒരു കാരണവശാലും വണ്ടിയുടെ ടയറുകൾ ബോർഡറിൽ കയറാൻ പാടില്ല. ലോഡ് കുറച്ച് പെശക ലോഡാത്. ഇവിടെ സെമാഫറോ സിഗ്നലിൻ്റെ ബോർഡ് വെച്ചാണ് പ്രിക്കോഷന് വേണ്ടിയിട്ടാണത്. സ്പീഡ് ലിമിറ്റ് വന്നിട്ട് 50 ഇതിൻ്റെ അകത്ത്. മെയിൻ സെൻറ്ററിലേക്ക് കയറി കഴിയുമ്പോൾ അത് 30 മാറും. പക്ഷേ ട്രെയിലർ നമ്മൾ ലോഡ് വണ്ടി പോകുമ്പോൾ ഒരു കാരണവശാലും സ്പീഡിൽ അധികം സ്പീഡിൽ പോകാറില്ല.
വണ്ടികൾ പാർക്ക് ചെയ്യുന്നുണ്ട. ഇവിടെ ആയതുകൊണ്ട് കുഴപ്പമില്ല. ഫ്രാൻസിൽ പല സ്ഥലത്തും നമ്മൾ ഇതുപോലെ കണ്ടിട്ടുണ്ട്, ഇതുപോലെ വണ്ടികൾ പാർക്ക് ചെയ്യുന്നത്, അതായത് അവരുടെ ലോബീൻ്റെ തൊട്ടടുത്ത്. സ്പെയിനിലാണെങ്കിൽ എപ്പടിച്ചു എന്ന് വെച്ചാൽ മതി ഫൈൻ. Gracias, merci. ഇതാണ് ഇംഗ്രേ. ചെറുതായിട്ട് തണുപ്പൊക്കെ തുടങ്ങി. സ്പെയിനിലാണ് തണുപ്പായിട്ട് അവസാനം വരാം. അവരെന്താ നടത്താത്തെന്ന് വെച്ച് കഴിഞ്ഞാൽ അപ്പുറത്ത് സിഗ്നലില്ല, ഇപ്പുറത്ത് മാത്രമേ ഉള്ളൂ സിഗ്നല്. ഈ കാണുന്നത് കംപ്ലീറ്റ് സെമാഫോറാണ്. സെമാഫോർ മീൻസ് പിയാത്തോണ്ട ലൈൻ, ആൾക്കാർക്ക് കിടക്കാനുള്ളത്. ആൾക്കാർ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിൻ്റെ അർത്ഥം വന്നിട്ട് അവിടെ ഉണ്ടെങ്കിൽ നമ്മൾ വണ്ടി നിർത്തി കൊടുത്തോളണം. സിഗ്നൽ പകരമായിട്ട് അത് ഓട്ടോമാറ്റിക് ആയിട്ട് വർക്ക് ചെയ്യും. സിഗ്നൽ നിർത്താത്തതും ആൾക്കാർ വരുമ്പോൾ ഇവിടെ വണ്ടി എടുത്താൽ തമ്മിൽ വലിയ വ്യത്യാസമൊന്നുമില്ല. ഫൈനൊക്കെ ഒരുപോലെ തന്നെ വരും. ഇപ്പോഴേ അവിടെ ഒരു മഞ്ഞ ലൈൻ കാണാണ്ട. ഇപ്പം ഇവിടെ പെയ്യാത്തോണ്ട് ഇതുണ്ടാവില്ല, ഉണ്ടെങ്കിൽ നിർത്തി കൊടുത്തോളണം. ഇപ്പം സാധാരണ ഇപ്പം പെയ്യാത്തോണ്ട് സെമാഫറോടെ വർക്ക് ചെയ്യണില്ല. അങ്ങനത്തെ അവസരത്തിൽ അവർക്കാണ് പ്രയോറിറ്റി. ഇവിടെ എല്ലാ ഗ്രാമങ്ങളിലെയും സൈഡിലായിട്ട് ഇതുപോലത്തെ മെയിൻ റോഡിന്റെ സൈഡിലായിട്ട് ഇതുപോലെ മരങ്ങളുണ്ടാവും. എന്നിട്ട് ഇവിടുത്തെ ഫീസ്റ്റ് വരില്ലേ, ഫീസ്റ്റ് മീൻസ് ഇവിടുത്തെ ആഘോഷങ്ങൾ വരില്ലേ ഗ്രാമത്തിൻ്റെ. അപ്പോൾ കുറേ സ്ഥലങ്ങളിലൊക്കെ ലൈറ്റൊക്കെ ഇടും ക്രിസ്മസിന്. ഇനി ഏകദേശം 1.25 കിലോമീറ്ററും കൂടെ ഉള്ളൂ. ഇപ്പം മെയിൻ റോഡ് മെയിൻ റൂട്ട് കഴിഞ്ഞപ്പോഴേക്കും ഇവിടെ സ്പീഡ് ലിമിറ്റ് വന്നിട്ട് 50 ആക്കിയിട്ടുണ്ട്.
rotonda por la segunda salida. ഇത് ബസ് സ്റ്റോപ്പ് ഇവിടെ ബസ് സ്റ്റോപ്പിൽ ഇവിടെ എങ്ങനെയാണെന്നറിയില്ല. സ്പെയിനിലൊക്കെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രാമങ്ങളാന്ന് വെച്ച് കഴിഞ്ഞാൽ അവിടെ ആൾക്കാരൊക്കെ വന്ന് തിന്ന് വർത്താനൊക്കെ പറയും. കാരണന്മാർ കാലത്ത് തന്നെ വരും, സൂപ്പർ മാർക്കറ്റിൽ വരും, എല്ലാവരും കൂടി ഒരു 1-2 മണിക്കൂറൊക്കെ ഒന്ന് വർത്താനം പറഞ്ഞ് ഉച്ചഭക്ഷണമാകുമ്പോഴേക്കും അവർ പിരിയും. തണുപ്പ് കാലമെന്ന് വെച്ച് കഴിഞ്ഞാൽ അവരൊരു 11 മണിക്കൊക്കെ ഇറങ്ങാം. ഇവിടെ ലീതലിൻ്റെ ഒരു സൂപ്പർ മാർക്കറ്റ് ഉണ്ട്. വണ്ടി ഇവിടെ കൊണ്ടുവന്നിട്ട് ഷോപ്പിങ്ങിനൊക്കെ വേണമെങ്കിൽ ഇവിടെ ചെയ്യാം. നമുക്ക് ഇന്ന് അതിൻ്റെ ആവശ്യകതയില്ല. നമ്മൾ വീട്ടിൽ നിന്ന് തന്നെ, ഞാൻ പോരണേക്കാളും മുമ്പ് അവിടെ നിന്ന് തന്നെയാണ് കൂട്ടുകാരി ഞാൻ ഇവിടെ പോയി ഷോപ്പിംഗ് ചെയ്യാം. നമുക്കപ്പോൾ ഇനി ഇവിടുന്ന് സാവധാനം ഹൈവേയിലേക്ക് കയറാം. നമ്മൾ സാധാരണ ട്രക്ക് ഡ്രൈവർമാർ നിയമപരമായിട്ട് ഒരു റൗണ്ടിൽ നിന്ന് എപ്പോഴാണ് നമ്മൾ പുറത്തേക്ക് പോകുന്നത് ആ സമയത്താണ് ഇൻഡിക്കേറ്ററിൻ്റെ ആവശ്യമുള്ളൂ. പക്ഷേ ട്രക്ക് ഡ്രൈവർമാർ ഭൂരിഭാഗം സമയത്തും നമ്മൾ പോകുന്ന വഴി ഇപ്പോൾ വലത്തോട്ട് നമ്മൾ ഔട്ട് എടുക്കുന്നില്ലെങ്കിൽ ഇടത്തോട്ട് ഇൻഡിക്കേറ്റർ ഉണ്ടാവും. അതെന്തിട്ടാന്ന് വെച്ച് കഴിഞ്ഞാൽ കൺഫ്യൂഷൻ ഉണ്ടാക്കാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്. ഡ്രൈവർമാർക്ക് കൺഫ്യൂഷൻ ഉണ്ടാവാതിരിക്കാൻ വേണ്ടിയിട്ടാണ് അത് ചെയ്യുന്നത്. ഭൂരിഭാഗം ഡ്രൈവർമാർ ചെയ്യും ഇതുണ്ടെങ്കിൽ. നിയമപരമായിട്ട് അതിൻ്റെ ആവശ്യമുണ്ടെന്ന് വെച്ചില്ല. പക്ഷേ ട്രക്ക് ഡ്രൈവർമാരൊക്കെ ചെയ്ത് ഒരു കോംപ്ലിക്കേഷൻ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ടാണ്, ഒരു കൺഫ്യൂഷൻ ഉണ്ടാവാണ്ടിരിക്കാൻ വേണ്ടിയിട്ട് പുറകെ കൂടെയുള്ള വ്യക്തിക്ക് അല്ലെങ്കിൽ കയറാൻ വരുന്ന വ്യക്തിക്ക്. ഇതിപ്പോൾ ഫ്രാൻസിലൊക്കെ ഭൂരിഭാഗം, യൂറോപ്പിൽ ഏകദേശം യൂണിയനിൽ വന്നിട്ട് ഏകദേശം എല്ലായിടത്തും ഗ്രാമങ്ങളുമായിട്ട് ബന്ധപ്പെട്ട് 1-2 ഫാക്ടറികളൊക്കെ ഉണ്ടാവും. ആ ഗ്രാമം മെയിനായിട്ട് പിടിച്ചു നിൽക്കുന്നത് അതിൻ്റെ ടാക്സും കാരണങ്ങളൊക്കെ കൊണ്ടാണ്. അപ്പം അതിൻ്റെ പേരിൽ ഗവൺമെൻറ് ഭയങ്കരമായിട്ട് അതിനെ ഹെൽപ്പ് ചെയ്യും. അവർക്ക് എന്ത് സഹായം വേണമെങ്കിലും ചെയ്തു കൊടുക്കും. കുറേ പേർക്ക് ജോലി, അതുപോലെ തന്നെ ഗവൺമെൻറ്റിനുള്ള ടാക്സ്, ഇതൊക്കെ വന്നത് അവിടെ നിന്നല്ലേ. Mantente a la izquierda por la 77. നമുക്കപ്പോൾ ഈ റൂട്ട് വഴിയായിട്ടാണ് കയറേണ്ടത്. അപ്പോൾ നമ്മൾ ഇംഗ്രേ എന്ന് പറയുന്ന സ്ഥലമാണ് ക്രോസ് ചെയ്തത്. അപ്പോൾ നമ്മൾ ടോൾ റോഡിലേക്ക് കയറി. കുറച്ചുകൂടെ കഴിയുമ്പോൾ അവിടെയാണ് ടോളിൻ്റെ ബൂത്ത്. അപ്പോൾ കൂട്ടുകാരെ, ഇതാണ് ഇന്ന് നമ്മൾ ക്രോസ് ചെയ്ത് ഇന്നത്തെ കാലത്തെ പരിപാടി. ഇനി നമ്മൾ നേരെ സ്പെയിനിലേക്കാണ് പോണേ. അപ്പോൾ തിങ്കളാഴ്ച എനിക്ക് കാലത്ത് 2 സ്ഥലത്തിൽ ഓർഡർ എടുക്കണം. പിന്നെ പറ്റിക്കഴിഞ്ഞാൽ സെവീജ എന്ന് പറയുന്ന സ്ഥലത്തേക്കാണ്. മാഡ്രിഡിലാണ് 2 സ്ഥലത്ത്, പിന്നീട് സെവീജയ്ക്ക്.
അപ്പോൾ ഏകദേശം വന്നിട്ട് ചൊവ്വാഴ്ച ആകുമ്പോഴേക്കും ഞാൻ വീട്ടിൽ നിന്ന് ഇറങ്ങിയിട്ടപ്പോൾ 7 ദിവസം കഴിയും. അപ്പോൾ അങ്ങനെ ഏകദേശം ഒരു 5000 കിലോമീറ്റർ അടുത്ത് ഈ ആഴ്ചത്തെ ട്രിപ്പ്. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കൂട്ടുകാരെ വിശേഷങ്ങൾ. അപ്പോൾ ഇഷ്ടപ്പെട്ടാൽ ഞാൻ സപ്പോർട്ട് ചെയ്യാൻ മറക്കരുത്. അപ്പോൾ നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.